എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LG ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ PCB ആണ്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റുമായിട്ടാണ് ഈ ഒരു PCB വന്നിരിക്കുന്നത്. ഞാൻ പല രീതിയിലുള്ള സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യാത്തതിൻ്റെ പല കംപ്ലൈൻ്റ് ആയിട്ടുള്ളത് ഞാൻ മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോസുകളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇതിലെന്താണ് സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യാത്തതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇതൊന്ന് ഓൺ ചെയ്ത് ഈ സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രഷർ സെൻസർ, ടെമ്പറേച്ചർ സെൻസർ, ഇത് രണ്ടും ഞാൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മാത്രമേ കണക്ഷൻ കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും. അത് പവറിൻ്റെ കണക്ഷൻ കേബിളും കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നും ഞാൻ കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇത് രണ്ടും മതി നമുക്ക് പവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനുശേഷം ഞാൻ പവർ പ്ലഗ് ചെയ്യുന്നു. പവർ പ്ലഗ് ചെയ്ത് ഞാൻ പവർ ഓൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ പവർ ഓൺ ആയിട്ടുണ്ട്. ഫുൾ LED എല്ലാം കത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പവർ സ്വിച്ച് പ്രസ് ചെയ്യാം. ഇല്ല, സ്റ്റാർട്ട് ബട്ടൺ ഓൺ ആയിട്ടില്ല. ഇതിന് ഈ ഒരു LGയുടെ ഈ ഒരു മോഡൽ എല്ലാ മോഡലിലും നമ്മൾ ഈ ഒരു ഡയലറിൻ്റെ എല്ലാ ലൈറ്റും കത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ഡയറക്റ്റ് സ്റ്റാർട്ടിലോട്ട് പോകണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് രീതി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്കിത് സ്റ്റാർട്ട് ബട്ടൺ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് ലൈറ്റെല്ലാം കത്തിയിട്ടുണ്ട്, പക്ഷേ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നും പോകുന്നില്ല. നമ്മൾ സെലക്ടർ സ്വിച്ച് നിൽക്കുമ്പോഴത്തേക്കും അത് മാറുന്നുണ്ട്. ടെമ്പറേച്ചർ സ്വിച്ചിലും ശബ്ദമുണ്ട്, ഡിലേ സ്വിച്ചിലും ശബ്ദം കേൾക്കുന്നുണ്ട്, സൗണ്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഒഴിച്ച് ബാക്കി എല്ലാ ബട്ടണുകളും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ പല രീതിയിലുള്ള കംപ്ലൈൻറ്റ്സുകളുണ്ട് ഈ സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യാത്തതിൽ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ വീഡിയോസുകളും ഞാൻ 1 by 1 ആയിട്ട് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസുകൾ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പാനൽ ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെയൊക്കെ സോൾഡർ ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. മിസ്സിങ് ഡയോഡാണെന്ന് അറിയത്തില്ല, ഇവിടെ ഡയോഡുകൾ മിസ്സിങ് ഉണ്ട്. ഇവിടെ കാണുന്നുണ്ട്, ഈ ഒരു സൈഡിൽ സോൾഡർ ചെയ്തിട്ടുണ്ട്, ഇവിടെ സോൾഡർ ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ബട്ടൺ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡയലറിലുള്ള LED-കളാണ്. ഈ ഒരു IC ഇതിനകത്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഡയലറിലുള്ള LED-കൾ ചെക്ക് ചെയ്യണം. ഈ കാര്യം ഈ ഡയലറിലുള്ള LED-യുടെ കണക്ഷനിലാണ് ഈ ഒരു സ്റ്റാർട്ട് ബട്ടൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഈ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു കഴിഞ്ഞാലും ഈ ഡയോഡ് കംപ്ലൈൻ്റ് ആയിരുന്നാലും ഈ ഒരു LED, അതായത് ഡയലറിൻ്റെ LED കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഡയലറിൻ്റെ LED-കളെല്ലാം 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യുക. മൾട്ടിമീറ്റർ നമ്മൾ ഓംസ് മോഡിലിടുക. ഓംസ് മോഡിലിട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അതുകൊണ്ട് ഇവിടെ ഈ ഒരു ഡയോഡാണ് നമുക്ക് ഈ സ്റ്റാർട്ട് ബട്ടണിലോട്ട് പോകുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ കണ്ടിന്യൂറ്റിയിൽ ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടിന്യൂറ്റി കൊണ്ട് ഇവിടെ വെച്ചിട്ട് ഈ സ്റ്റാർട്ട് ബട്ടണിൻ്റെ ഒരു ലെഗിൽ ഇത് വരും. അത് കഴിഞ്ഞിട്ട് ഈ ഡയോഡിൻ്റെ മറു ലെഗ് എന്ന് പറയുന്നത് ഈ ഒരു LED, ഇങ്ങനെ വരുന്ന ഈ ഡയറിൻ്റെ പകുതി 7 LED-കളിൽ ഈ ഒരു കണക്ഷൻ പോകുന്നുണ്ട്. 1 2 3 4 5 6 7. ഓക്കെ, ഇപ്പോൾ ഞാൻ മൾട്ടിമീറ്റർ ഇപ്പോൾ ഓംസ് മോഡിൽ ആക്കിയിട്ടുണ്ട്.
ഇനി ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഞാൻ ചെയ്യുന്നതാണ്. നമ്മൾ ആദ്യം ഈ ഒരു പിന്നെ LED-കളുടെ ഓംസ് അളക്കുകയാണ്. ഇത് മെഗാ ഓംസിൽ കാണിക്കുന്നുണ്ട്, 4 മെഗാ ഓംസ്. ഈ ഒരു LED അതും 4 മെഗാ ഓംസിൽ കാണിക്കുന്നുണ്ട്, 2 മെഗാ ഓംസ്. അതും മെഗാ ഓംസിൽ കാണിക്കുന്നുണ്ട്, അതും മെഗാ ഓംസിൽ കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് കാണിക്കുന്നത് കിലോ ഓംസിലാണ്, അതായത് 0.843 കിലോ ഓംസ്, അതായത് 843 ഓംസിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു LED-യുടെ കണക്ഷനിലാണ് ഫോൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചിലരൊന്നും ഈ LED കത്തുന്നത് കൊണ്ടിട്ട് ഈ LED-കളിലെ സംശയിക്കത്തില്ല. ഡയറക്റ്റ് ഒന്ന് സ്വിച്ച് മാറും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഡയോഡ് മാറും, അല്ലെന്നുണ്ടെങ്കിൽ ഈ IC മാറും. ഇത് മൂന്നും മാറിയിട്ട് വർക്ക് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് ശരിയാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു LED ഇപ്പോൾ ഇവിടെ റോങ് ആയിട്ടുള്ള ആൻസറാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കംപ്ലയിൻ്റ് കൊണ്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യാത്തത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ LED-നകത്തു നിന്ന് അഴിച്ചെടുക്കാം. ഈ ഒരു LED ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അവിടുത്തെ ആ സൈഡിലെ ആ ഓംസ് ഒന്നും കൂടെ നോക്കാം, എത്ര ഓംസ് വ്യത്യാസമുണ്ടെന്ന്. ഇപ്പോൾ നമുക്കിവിടെ മെഗാ ഓംസിലാണ് കാണിക്കുന്നത്, 4 മെഗാ ഓംസ്. ഓക്കെ, ഇനി ഇത് നമുക്ക് ഓൺ ചെയ്തിട്ട് ആ സ്റ്റാർട്ട് ബട്ടൺ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ പവർ കൊടുത്തിട്ടുണ്ട്, ഇനി ഓൺ ചെയ്യണം. ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് പ്രസ് ചെയ്യാം, കറക്റ്റായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രശ്നം. ഈ ഒരു ബട്ടൺസ് വർക്ക് ചെയ്യാതിരുന്നതിൻ്റെ കാരണം ഈ ഒരു LED കംപ്ലൈൻ്റ് ആണ്. ഈ സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിലും മറ്റ് ബട്ടൺസുകൾ വർക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിലും ആദ്യം നമ്മുടെ ആ ഒരു ലൈനിൽ വരുന്ന LED-കൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ആ LED-കളിൽ എന്തെങ്കിലും ഇതേ കണക്ക് കിലോ ഓംസിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു 5 കിലോ ഓംസിലോ അതിന് താഴോട്ടോ ഓംസ് കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇതിനകത്തുള്ള LED അതിൻ്റെ ലീക്കേജ് കാരണമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ഥാനത്തൊരു പുതിയൊരു LED ഇത് മാറ്റിയിട്ട് ഒരു പുതിയൊരു LED അവിടെ സെറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു വർക്ക്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് എങ്ങനെ റെക്ടിഫൈ ചെയ്യണമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.